നമസ്കാരം. ഞങ്ങള് കുറ്റിക്കോൾ പഞ്ചായത്തിന്റെ മാഷ് വിഷനിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാനാണ് വന്നത്. ചോദിക്കട്ടെ, പഠിക്കുന്നുണ്ടോ നിങ്ങള്? പഠിക്കുന്നുണ്ടോ? എവിടെയാണ് പഠിക്കുന്നത്? അംഗൻവാടി പഠിക്കുന്നുണ്ട് അല്ലേ? പേരെന്താണ്? എന്താണ്? കുഞ്ഞുമണി. നല്ല പേരാണ് കേട്ടോ, നല്ല പേരാണ്. ഇപ്പോ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നും അല്ലേ? ഇപ്പോ പാർക്കിലൊക്കെ പോകാൻ തോന്നും. അപ്പൊ ഇപ്പൊ അങ്ങനെ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? എന്താണ്? സിനിമ കാണാൻ പോണം അല്ലേ? അപ്പൊ ഇപ്പൊ എങ്ങനെയാ അതൊക്കെ ചെയ്യുന്നത്? കുട്ടികൾക്ക് അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുമോ? പിന്നെ ഇപ്പൊ നമ്മൾ പോകും. കൊറോണ മാറിയിട്ട് നമ്മൾ പോകും അല്ലേ? അതുവരെ നമ്മൾ എന്ത് ചെയ്യും? വീട്ടില് ചിത്രം വരക്കാം, എഴുതി കളിക്കാം, തിരിച്ചു കളിക്കാം, വണ്ടി ഓടിച്ച് കളിക്കാം, ഊഞ്ഞാലാടി കളിക്കാം, മിച്ചർ തിന്നാം അല്ലേ? എന്ത് ക്ലാസ്? എങ്ങനെയാണ് കേൾക്കുന്നത്? എവിടെ നിന്നാണ് കേൾക്കുന്നത്? ടിവിയില്. പിന്നെ ഓൺലൈൻ ക്ലാസ് കേൾക്കണം അല്ലേ? പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? എന്തിനെ കുറിച്ചാണ് പാട്ട് പഠിച്ചത്? ഒന്ന് പാടും. നിങ്ങൾ ഓൺലൈൻ ക്ലാസ് വീട്ടിൽ നിന്ന് കണ്ടിട്ട് പഠിച്ചാണോ? വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. പിന്നെ ഇപ്പോ ചില രക്ഷിതാക്കള് അവരെ കുട്ടികളെ പീഡിയയിലേക്കെല്ലാം വിടുന്നുണ്ട്, മിഠായി വാങ്ങാനും സാധനം വാങ്ങാനും. അങ്ങനെ വിടാൻ പാടുണ്ടോ? വിടാൻ പാടില്ല. അങ്ങനെ വിട്ടാൽ എന്താ പ്രശ്നം? കൊറോണ പിടിക്കും അല്ലേ? അപ്പൊ കുട്ടികൾ ആരാണ് അപ്പൊ കടയിലേക്ക് പോകേണ്ടത്? വലിയ ആളുകൾ കടയിലേക്ക് പോകണം അല്ലേ? നല്ലൊരു മറുപടിയാണ്. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. പ്രായമുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? പറ്റില്ല. എന്താണ് അവര് പുറത്തിറങ്ങിയ പ്രശ്നം? കൊറോണ പിടിക്കും അല്ലേ? അപ്പൊ പ്രായമുള്ളവരും വീട്ടിൽ തന്നെ ഇരിക്കണം. കുട്ടികളോ? വീട്ടിൽ തന്നെ ഇരിക്കണം അല്ലേ? ഓക്കെ. ഇപ്പോ മോളുടെ അച്ഛനൊക്കെ പുറത്തൊക്കെ ജോലിക്കൊക്കെ പോയി. അവര് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ക്യൂട്ടസ് വെക്കും, കുപ്പായിടും, പാന്റ് ഇടും, പൗഡർ ഇടും, സ്പ്രേ ഒക്കെ അടിക്കും അല്ലേ? വേറൊന്നും ചെയ്തില്ല. വേറെന്തെങ്കിലും? പുറത്തൊക്കെ ഇറങ്ങുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം? ദൂരം നിക്കണം അല്ലേ? സാമൂഹിക അകലം. പിന്നെ ക്യൂടെക്സ് വെക്കണം. പിന്നെ സാനിറ്റൈസർ തേക്കണം അല്ലേ? ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കണം. കുഞ്ഞുമണി, അപ്പൊ ഇത്രയും നേരം ഈ മാഷ് വിഷന് വേണ്ടി ഒരു ഇന്റർവ്യൂ തന്നതിന് നന്ദിയുണ്ട് കേട്ടോ. നന്ദി.